ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പതിവ് പോലെ തന്നെ ഒരു കുക്കിംഗ് വീഡിയോ ആയിരുന്നു നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതായത് മീൻ മസാല നിറച്ച് പൊരിച്ചൊരൈറ്റം. അപ്പൊ ഇതിനുവേണ്ടി നമ്മൾ വലിയ മീൻ എന്നല്ല എടുത്തുള്ളത്, സാധാരണ നമുക്ക് വീട്ടിൽ കിട്ടുന്ന അയില. ഇത് ചെറിയൊരു മീൻ തന്നെയാണ് നമ്മൾ ഈ പരിപാടിക്ക് വേണ്ടി എടുത്തുള്ളത്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ കുക്കിംഗ്, എങ്ങനെയാണ് പ്രിപ്പറേഷൻ നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടുള്ളതുള്ള ബെൽബട്ടൺ അനപ്പ് ചെയ്ത് നമ്മളൊന്ന് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണ കേസ്. അപ്പൊ നേരെ വൈകണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമ്മള് അയില മീൻ, ഓക്കെ, അയിലയാണ് നമ്മൾ ഈ പരിപാടിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പൊ ഏകദേശം ഒരു അരക്കിലോ അയില നമ്മൾ ഇതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അത് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്ന മെയിൻ ഐറ്റംസ് ആണ് ഈ കാണുന്നത്. ഇതിലെന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ പച്ചമുളക്, വേപ്പില, മല്ലിച്ചപ്പ്, പുതിന, സവാള ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ ചുവന്നുള്ളി പേസ്റ്റ്, ഇതാണ് നമ്മൾ ഈ ഐറ്റംസിലേക്കുള്ള മെയിൻ ഒരു ഐറ്റം. ഇതിന് നമുക്ക് വേണ്ടത് പൊടി ഐറ്റംസുകളാണ്. അത് ഞാൻ ചെയ്യുന്നതിനനുസരിച്ച് വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടാക്കി വന്ന ശേഷം നമ്മുടെ എല്ലാ മസാല ഐറ്റംസും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ഐറ്റംസ് നന്നായി മിക്സ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് ഉപ്പ്, അത് ആവശ്യത്തിന് ഇട്ടോ, ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുരുമുളകിന്റെ പൊടി, അതൊക്കെ ഒരു പ്രത്യേക അളവ് ഞാൻ പറയണില്ല, ഒക്കെ ഓരോരുത്തരെ എരിവിനും മറ്റുള്ള കാര്യങ്ങൾക്കും അനുസരിച്ചിട്ട് വേണം കുരുമുളകിന്റെ പൊടി ഇടാം. അപ്പൊ നമ്മൾ ഏകദേശം ഇതിൽ ഒരു ടീസ്പൂണാണ് കുരുമുളകിന്റെ പൊടി ഇട്ടിട്ടുള്ളത് കേട്ടോ. ഐറ്റംസ് ഏതാണ്ടൊക്കെ ലെവലായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ പെരിഞ്ജീരകം നമ്മൾ മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുത്തതും ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കണം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ അര ടീസ്പൂൺ ആക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിൽ ഓൾറെഡി കുരുമുളകിൻ്റെ പൊടി അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട കാരണം കൊണ്ടാണ് നമ്മൾ മുളക് പൊടി ഒരു അര ടീസ്പൂണാക്കി ചുരുക്കിയിട്ടുള്ളത്. അതിന് കൂടെ തന്നെ മല്ലിച്ചപ്പ്, പുതിന, അതൊന്ന് ഒരു നാല് കഷ്ണം ഇതിന് മേലെ ഇട്ട് കൊടുക്കണം. അത് നന്നായി മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയായി. ഇനി ഈ മസാല നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അയില മീനിൻ്റെ ഉള്ളിൽ നിറച്ചു കൊടുക്കണം. അതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. ഇനി മസാല നമുക്ക് മീനിലേക്ക് നിറക്കണം. അപ്പോൾ അതെങ്ങനെയെന്നാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് മീൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെ തലഭാഗത്തു നിന്നാണ് നമ്മൾ മസാല നിറക്കണേ. മസാല അതിലേക്ക് വെച്ചതിന് ശേഷം സ്പൂണിൻ്റെ മറ്റേ തല, അതിൻ്റെ വാൽ ഭാഗം കൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായി അത് തിക്കാക്കി കൊടുക്കണം. അപ്പോൾ മാത്രമാണ് മസാല അതിൻ്റെ ഉള്ളിലേക്ക് നന്നായി ഇറങ്ങി ചെല്ലൂ. ഇതുപോലെ നമ്മൾ എല്ലാ മീനും ഇതുപോലെ മസാല ആക്കി വെക്കണം. ഫ്രണ്ട്സ്, നമ്മുടെ മീൻ എല്ലാം നല്ല മസാല നിറച്ച് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ഇത് പിന്നെ മീൻ ചെയ്യണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കില്ല. നിങ്ങൾക്ക് ഏത് മീനാണ് കിട്ടുന്നത് ആ മീന് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നും ചെയ്യാതെങ്കിൽ നേരെ നമുക്കിത് പൊരിച്ചെടുക്കുക. ആ ഒരു കർത്തവ്യം മാത്രമേ ഇനി നമുക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ആ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻ പൊരിച്ചെടുക്കാനുള്ള പാന് നന്നായി അല്ല എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ അധികണ്ട് വെച്ച് കൊടുക്കട്ടെ നമുക്ക്. ഇങ്ങനെ ഓരോ മീനായിട്ട് വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം ഒന്നിട്ട് പൊരിച്ചെടുക്കാം. പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, മറിച്ചിടുമ്പോഴും തിരിച്ചിടുമ്പോഴും നന്നായി ശ്രദ്ധിക്കണം. കാരണം മീനിൻ്റെ വയറ് നിറച്ച് മസാലയാണ്. അപ്പോൾ തിരിച്ചിടുമ്പോഴും മറിച്ചിടുമ്പോഴും നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിത് ലോ ഫ്ലെയിമിലാണ് പൊരിച്ചെടുത്തുള്ളത്. എല്ലാവരും പൊരിക്കുമ്പോൾ ലോ ഫ്ലെയിം ഉപയോഗിക്കുക. ഇനി നമുക്കിത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഫ്രണ്ട്സ്, നമ്മുടെ മസാല നിറച്ച് പൊരിച്ച മീൻ സാധനം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും മസ്റ്റായിട്ട് ഇനിയൊന്ന് മീറ്റിൽ മീൻ പൊരിക്കുന്ന സമയത്ത് ഇത് മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും വേസ്റ്റ് ആവില്ല, സംഭവം പൊള്ളിയാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്താണ്. അപ്പോൾ ആ ഫ്രണ്ടിന് എൻ്റെ നന്ദി അറിയിച്ചുള്ളതാണ് ഈ ഒരു വീഡിയോയോട് കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ആയത് ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ എനേബിൾ ചെയ്ത് നമ്മളൊന്ന് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു വീഡിയോയുമായി പിന്നീട് നിങ്ങൾ മുന്നിലേക്ക് വരാം. അതുവരെ ഗുഡ് ബൈ.